ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ടേസ്റ്റി റെസിപ്സ്. ടേസ്റ്റി റെസിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ നല്ല അടിപൊളി ബിരിയാണിയാണ്, ചിക്കൻ ബിരിയാണി. പെട്ടെന്ന് എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണിയാണിത്. എപ്പോഴും നമ്മൾ ഒരു മസാല വെച്ചിട്ട് തന്നെ ചെയ്ത് നോക്കുന്നതല്ലേ, ഇതൊരു വെറൈറ്റിയാണ്. ഇതിൽ മെയിനായിട്ട് കസൂരി മേത്തിയാണ് ചേർക്കുന്നത്. നോർമലി നമ്മൾ വീട്ടിൽ നിന്ന് ബട്ടർ ചിക്കൻ ഉണ്ടാക്കാറില്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ബിരിയാണി ആയാലും ഇന്ന് അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമോ. നല്ല കിടിലൻ ടേസ്റ്റാണ്. ബട്ടർ ഇല്ലാതെയാണ് ഞാനിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ബട്ടർ ഇല്ലാതെ നല്ല ടേസ്റ്റാണ്. വീഡിയോയിലേക്ക് കടക്കാം. നല്ല പോലെ വാഷ് ചെയ്ത് ഡ്രെയിൻ ചെയ്ത് വെച്ച ചിക്കനാണിത്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചിട്ട്, എരിവിൻ്റെ ഇഷ്ടം അനുസരിച്ചിട്ട് ചേർത്താലും മതിയാവും. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്തിട്ടുണ്ട് ഇതിലേക്ക്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ തൈര്, കുറച്ച് കസൂരി മേത്തി, ഒരു ടേബിൾ സ്പൂൺ മിൽമാഗി. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ശേഷം ഫ്രിഡ്ജിൽ ഒരു മണിക്കൂർ സെറ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഇതൊന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. അതിനുശേഷം ഇതിന് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരട്ടെ. ഇതിലേക്ക് ഇനി ആവശ്യത്തിന് ഗീ ചേർത്ത് കൊടുക്കാം. 3 ടീസ്പൂൺ ഗീയാണ് ഞാൻ ഇവിടെ ചേർക്കുന്നത്. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ബേ ലീഫ്, സിനമൺ, സ്റ്റാർസ് ഇതെല്ലാം കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് 3 സവാള നന്നായിട്ട് പേസ്റ്റാക്കി എടുത്തതാണിത്. ഇതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്നും ജസ്റ്റ് വഴറ്റി കൊടുക്കാം. ഒരുപാട് വഴറ്റിയെടുക്കണം എന്നില്ല, ജസ്റ്റ് ഒന്ന് കളർ ചേഞ്ച് ആയാലും മതിയാവും. ഇനി ഇതിലേക്ക് 4 തക്കാളി നല്ല പേസ്റ്റാക്കി എടുത്തതാണിത്. ഇനി ഇതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ പച്ചമുളകൊക്കെ ഒന്ന് മാറി എണ്ണയ്ക്ക് ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ചെറിയ ഫ്ലെയിമിൽ തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിൻ്റെ മെയിൻ സാധനമായ ചിക്കൻ അതും കൂടി ചേർത്ത് കൊടുക്കാം. ചിക്കൻ കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മസാലയൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വേണം ഇതൊന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.
ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ശേഷം ഇതൊന്ന് അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. ചിക്കൻ ഒന്ന് ചെറിയ വേവായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കസൂരി മേത്തി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വഴറ്റി നല്ല ഡ്രൈ ആയി വരുന്നത് വരെ വഴറ്റി കൊടുക്കണം. അപ്പോൾ ഇവിടെ നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് സവാള നന്നായിട്ട് വഴറ്റിയെടുത്തതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ ഇഷ്ടം പോലെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് ലോ ഫ്ലെയിം ആക്കിയ ശേഷം ഇതിലേക്ക് റൈസ് ചേർത്ത് കൊടുത്തു. ശേഷം അതിൻ്റെ മേലെ കുറച്ച് ഗരം മസാല ചേർത്തു. അതിനുശേഷം ഇതിൻ്റെ മേലെ കുറച്ച് കസൂരി മേത്തി ചേർത്തു. ഇതിനെ ഒന്ന് ലോ ഫ്ലെയിമിൽ 5 മിനിറ്റ് അടച്ച് വെക്കാം. ഇതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ബിരിയാണിയാണിത്. നമുക്കിതിന് സവാളയോ തക്കാളിയോ ഒന്നും അരിയേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ പെട്ടെന്ന് തയ്യാറാക്കാം. എപ്പോഴും പറയാറുള്ളത് പോലെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ഒരു ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ എൻ്റെ പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ബൈ.